നമസ്കാരം. സിസ്റ്റർ സ്റ്റോക്കീസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മായ. ഇന്നത്തേത് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്, ചിക്കൻ 65. വളരെ രുചികരമായ ഈ ഡിഷ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനെ ചെറുതായി അരിഞ്ഞ് ഒരു വലിയ പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കൂടെ 1 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടീസ്പൂൺ നാരങ്ങാ നീര്, പിന്നെ വേണമെങ്കിൽ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിൽ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. ഇനി ഇതിലേക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്ത ഒരു മുട്ട കൂടെ ഒഴിച്ച ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറഞ്ഞത് ഒരു 15 മിനിറ്റെങ്കിലും മാറ്റിവെക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച ശേഷം മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നോരോന്നായി എണ്ണയിലേക്കിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ചിക്കൻ പീസസ് പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ എല്ലാ ചിക്കൻ പീസസും ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായി ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ പീസസ് കോട്ട് ചെയ്യാനായിട്ട് ഒരു സോസ് ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ വച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ത്രൂ ഔട്ട് ദ റെസിപ്പി ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ചൂടായ ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ചൂടായ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ ജീരകമിട്ട് പൊട്ടിക്കാം. ജീരകം പൊട്ടിയ ശേഷം 1 ടീസ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴട്ടാം. ഇനി 2-3 പച്ചമുളക് നെടുകെ കീറിയതിട്ട് ഒന്ന് ഇളക്കിയ ശേഷം 2 വറ്റൽമുളക് ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ വഴട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ് അല്ലെങ്കിൽ ചില്ലി സോസാണ്. അതും കൂടെ ഇട്ട ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അടുത്തതായി 1/2 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കാം. അതിനുശേഷം ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ട് ഇളക്കി സോസ് തിക്കാകുമ്പോൾ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കാം. വളരെ പോപ്പുലറായ ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയ ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുകയും വേണം. ഇനിയൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.